മഴ കാരണം മീനൊന്നും കിട്ടാതെ ഇന്നിപ്പം 4-5 ദിവസത്തിന് ശേഷം ആകെപ്പാടെ കിട്ടിയ ഒരു രോഹുവാണ്. ഇതിൻ്റെ വീഡിയോ കാണുന്ന എല്ലാവരും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, നമ്മളെ സപ്പോർട്ട് ചെയ്യുക. കിട്ടിയോ? വിടല് അങ്ങനെ ഇതിൻ്റെ അകത്തിൽ നമുക്ക് ഇച്ചിരി വിശ്വസിച്ച് പിടിക്കാം. ചെറുതാ മതി, അല്ലെ അതൊന്നും അല്ലാതെ ഉള്ളത്. ഞാനൊന്ന് മറ്റേ സാധനം കൂടെ എടുക്കുന്ന കാര്യം അങ്ങ് മറന്നു. സൂം ചെയ്യണം. ഒറ്റ ചൂണ്ട കൊടുത്തിട്ടില്ല. ഒരു ചൂണ്ടേ കിട്ടിക്കും. ഇച്ചിരി കിട്ടി. കളയല് ഇത്തരം വെള്ളത്തില്ല പറയാൻ മതി. ഒന്നാമത്തെ കാര്യം ഇതേ 3 ചൂണ്ട കിടക്കുന്നതുകൊണ്ട് പോട്ടെ പിടി. അണ്ണാ പിടിയണ പിടിക്കാൻ എനിക്കൊന്ന് ഈ ചൂണ്ടേ 2 അല്ലാതെ കിടക്കുന്നതുകൊണ്ടേ ഇച്ചിരി പാട. അത് കയ്യെ കൊണ്ട് പണ്ട് എനിക്കൊരു അബദ്ധം പറ്റിയതാ. അവൻ്റെ അടി അവനെ നോക്കണം. ചൂണ്ടേ ഞാൻ ഊരുന്നിടം വരെ ഒന്ന് ഇതാക്കണം. പോട്ടെ. ഇനി അവിടെ കിടന്നോ? ആയില്ല. കാണുന്ന തെണ്ടുകളെല്ലാം വേണമെങ്കിൽ